ഹലോ, നമുക്ക് വീണ്ടും ഒരു മീഷോ അൺബോക്സിംഗ് കണ്ടാലോ. ഇത്തവണ ഞാൻ വാങ്ങിയിട്ടുള്ളത് പല്ലാസോ പാന്റും ഒരു ക്രോപ്പ് ടോപ്പും സ്ട്രഗും ഒക്കെ ആയിട്ട് വരുന്ന ഒരു 3 പീസ് സെറ്റ് ആണ്. പാക്കറ്റ് പൊട്ടിച്ച് നോക്കിയപ്പോ ഇതേപോലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ടോപ്പ് സ്ലീവ്ലെസ് ആയിരുന്നു, പുറകിൽ കെട്ടുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഡ്രസ്സിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ആണെങ്കിലും സ്റ്റിച്ചിങ് ഒക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ്. ഈ ഫോട്ടോയിൽ എങ്ങനെയായിരുന്നോ സാധനം ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കളർ ആണെങ്കിലും എല്ലാം സെയിം ആയിരുന്നു. വീഡിയോയിൽ കാണാൻ നേരത്ത് കളറിന് ഒരു ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും നേരിട്ട് കാണാൻ നേരത്ത് സെയിം കളർ തന്നെയാണ്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ലാർജ് സൈസ് ആണ്. ടോപ്പ് എനിക്ക് കുറച്ച് ലൂസ് ആയിരുന്നു, പക്ഷെ പാന്റ് കറക്റ്റ് ഫിറ്റ് ആണ്. പാന്റ്സ് എനിക്ക് ലൂസ് ആയിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ലൂസ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാന്ന് എനിക്ക് തോന്നി. ആ ടോപ്പ് കുറച്ചുകൂടെ ഷേപ്പ് ആയിരുന്നെങ്കിൽ സംഭവം അടിപൊളിയായിരുന്നേനെ. അപ്പൊ ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.